ഹരേ കൃഷ്ണ. ഒരു ഈവനിങ് ഡേ ഇൻ മൈ ലൈഫാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പാർത്ഥസാരഥി കോവിലാണ് കേട്ടോ. അപ്പോൾ 108 ദിവ്യദേശങ്ങളിൽ ഒരു ക്ഷേത്രമാണ് പാർത്ഥസാരഥി. അപ്പോൾ പാർത്ഥസാരഥി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ആ ക്ഷേത്രത്തിലെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ മീശയുള്ള കണ്ണനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാമെന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇവിടെ ഞാൻ കാണുന്ന ഏറ്റവും സങ്കടമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. പശുക്കളൊക്കെ ഇങ്ങനെ റോഡിലാണ് ഉണ്ടാവുക. അവരിങ്ങനെ പേടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടോ. അയ്യോ, പേടിയാന്നുണ്ടായിരുന്നോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ എങ്ങനെയോ അവർ റോഡൊക്കെ കടന്ന് അപ്പുറത്ത് അവരുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടോ. അപ്പോൾ പാർത്ഥസാരഥിയുടെ അവിടേക്ക് നമ്മൾ വണ്ടി കൊണ്ടുപോകില്ല. നമ്മൾ മറീന ബീച്ചിൻ്റെ തൊട്ടപ്പുറത്തുള്ള അവിടെ എവിടെയെങ്കിലുമൊക്കെയാണ് വണ്ടി വയ്ക്കുക. അപ്പോൾ മറീന ബീച്ച് അറിയാത്ത ആൾക്കാർ കുറവായിരിക്കുമല്ലോ. വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബീച്ചാണ് മറീന ബീച്ച്. അപ്പം അമ്മയും അച്ഛനും ചേട്ടനൊക്കെ പണ്ട് ഈ പാർത്ഥസാരഥി ടെമ്പിളിൻ്റെ അടുത്തായിരുന്നു അവരുടെ വീട്. അപ്പോൾ അതിൻ്റെ നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് അവർ ആ ഒരു സ്ഥലമൊക്കെ കണ്ട് അയ്യോ ഇവിടെ നിന്ന് മാറ്റില്ലല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു നൊസ്റ്റാൾജിക്ക് മൊമെൻറ്റിൽ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിരിക്കാൻ തന്നെ നല്ലൊരു രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നിടത്തേ പാർത്ഥസാരഥി ടെമ്പിളിൻ്റെ കുളത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഥ പറയാൻ മറന്നുപോയി. അപ്പോൾ കൃഷ്ണ ഭഗവാനും രുക്മിണി മാതാവും അർജുനനും ഒക്കെ കൂടെ പ്രദ്യുമ്നന്, അതായത് ഭഗവാന്റെ മകനായിട്ടുള്ള പ്രദ്യുമ്നന് കല്യാണം ആലോചിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ രുക്മിണി മാതാവ് പറഞ്ഞു, കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ കല്യാണ ചെക്കനാണെന്ന് തോന്നും, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ട് രുക്മിണി മാതാവ് ഒരു വെള്ള മീശ വരച്ചു കൊടുത്തു. വെള്ള മീശ ഉണ്ടെങ്കിലും കണ്ണൻ്റെ സൗന്ദര്യത്തിന് ഒരു ഇത്തിരി കുറവ് പോലും ഇല്ല കേട്ടോ. സുന്ദരനായിട്ടുണ്ട്. അപ്പോൾ ചെന്നൈയിൽ വരുവാണെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട ഒരാൾ തന്നെയാണ് കേട്ടോ നമ്മുടെ പാർത്ഥസാരഥി. അപ്പോൾ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരി ബോൾ. ഹരേ കൃഷ്ണ. പാർത്ഥസാരഥി ഭഗവാന് കി ജയ്.